ഗൈസ് നമ്മൾ ഗെയിമിലോട്ട് സീബ്രയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗൈസൊക്കെ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സീബ്രയും കാര്യങ്ങളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ ഗൈസ് നമ്മളെ ബഗ്ഗി കാറും കാര്യങ്ങളൊക്കെ നമ്മൾ ഗെയിമിലോട്ട് വരാൻ പോകണം ചെറിയ റൂമറും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് ഗൈസ്. ഇത് എത്രമാത്രം സത്യമാണെന്നും കാര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞുണ്ട് ഗൈസ്. ഇതും കാര്യങ്ങളും വരാനും നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഗൈസ് നമ്മൾ ഗെയിമിലോട്ട് പുതിയൊരു ഷോട്ട് ഗണ്ണ് പിന്നെ ഒരു SMGയും കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോകുന്നു ഗൈസ്. ഇതിൻ്റെ ഒരു റൂമർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതുവരെയ്ക്കും ഇത് കൺഫേമും കാര്യമായിട്ട് ആയിട്ടില്ല ഗൈസ് ഒക്കെ. അപ്പോൾ ഗൈസ് ഈ ഒരു SMG കാര്യങ്ങൾ കൺഫേം ആവുകയാണെങ്കിൽ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഗൈസ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തൊട്ട് തന്നെ ബെല്ലൊക്കെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉറപ്പെടുത്തുക. പിന്നെ ഗൈസ് നമ്മൾ കുറേ കൂട്ടുകാർ കാണാൻ നമ്മൾ മെസ്സേജും കാര്യങ്ങളൊക്കെ ഇട്ട് ചോദിക്കുന്നുണ്ട് ഗൈസ് നമ്മൾ ഓൾഡ് വെർഷനും കാര്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കളിക്കാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഓൾഡ് വെർഷനും കാര്യങ്ങളൊക്കെ എങ്ങനെ ഡൗൺലോഡ് ചെയ്യുമെന്ന് അറിയണമെങ്കിൽ നമ്മളെ ചാനലും കാര്യങ്ങളൊക്കെ കയറി നമ്മൾ ഓൾഡ് വെർഷൻ ഇട്ടിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ആ ഒരു ഓൾഡ് വെർഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനും കാര്യങ്ങൾ സാധിക്കും. നിങ്ങൾക്ക് നേരെ ആ ചാനൽ കാര്യം ക്ലിക്ക് ചെയ്ത് എങ്ങനെ നമുക്ക് ഓൾഡ് വെർഷനും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യാമെന്ന് കാണാം കേസ്. ഓക്കെ, അപ്പോൾ നേരെ നമ്മൾ ചാനൽ കാര്യങ്ങളൊക്കെ പോകാൻ നേരെ നമ്മളെ ചാനലുകളിലേക്ക് പോയിട്ട് നിങ്ങൾ ഓൾഡ് വെർഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് ഒരു വീഡിയോ കാണാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ക്ലിക്ക് ചെയ്ത് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ നോക്കാം. പിന്നെ ഇതാണ് നമ്മൾ സീബ്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു ഗസ്. ഈ ഒരു സീബ്ര ചീറ്റ് കോഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഗെയിമിലില്ല ഗസ്. ഇത് ഈ ഒരു ഗെയിമിലാണെങ്കിൽ ഉണ്ട് ഗസ്. നമ്മളെ ഇന്ത്യൻ ബൈക്ക് കാർ ആൻഡ് ഡ്രൈവിംഗ് 3D എന്ന് പറയുന്നത് ആ ഒരു ഗെയിമിൽ നമ്മൾ സീബ്രയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗസ്. 4503 ഗസ് നമ്മളെ സീബ്രേൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ വരുന്നത്. നിങ്ങൾ നേരെ ഈ ഒരു ഗെയിം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരെ അടിച്ചെന്ന് നമ്മളാ കളിക്കാം ഗൈസ്. നമ്മൾ ആ സീബ്രയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കളിക്കാം. പിന്നെ നമ്മൾ വേറൊരു കാറും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഈ ഒരു കാറും കാണാൻ നമ്മളെ ഗെയിമിലുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ ഇപ്പോൾ വരുത്താൻ നമ്മുടെ കാറും കാണുന്നത് നമ്മളെ ഗെയിമിൽ ഇല്ലാത്ത കാറാണ് ഗൈസ്. ഈ ഒരു കാറൊന്നും ആ ഗെയിമിൽ ഇല്ല. എന്തെന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുവരാത്ത കാരണം നമുക്ക് അറിഞ്ഞൂടെ ഗൈസ്. ഈ ഒരു ഗെയിമും കാണുന്നത് ഇന്നോവയാണ് ഗൈസ്. ഈ ഒരു ഇന്നോവ കാരണം നമ്മളെ ഗെയിമിൽ ഇല്ല ഗൈസ്. ഈ ഒരു ഗെയിമിലാണെങ്കിൽ ഉണ്ട്, നിങ്ങൾക്ക് കളിക്കാൻ കാണാൻ സാധിക്കും. പിന്നെ ഈ ഒരു ഗെയിമിൽ തന്നെ നമ്മളെ എലിഫൻറ്റും കാണാനൊക്കെ ഉണ്ട്. ഇത് മാമത്തിന് പോലത്തെ ഒരു എലിഫൻറ്റും പോലെയാണ്. പിന്നെ നമ്മളെ ലയണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളതിന് ചീറ്റ് കോഡ് കാലം കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ഗണ്ണിൻ്റെ കാര്യങ്ങൾ പറഞ്ഞൊരു ഷോർട്ട് ഗണ്ണും കാര്യങ്ങളൊക്കെ വരാൻ പോയാണ്. പിന്നെ നമ്മൾ SMGയും ഷോർട്ട് ഗണ്ണും കാര്യങ്ങളൊക്കെ വരും കേസ്. എന്തായാലും ഉടനെ തന്നെ വരുന്ന ഡെവലപ്പേഴ്സും കാര്യങ്ങളും നമ്മുടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ സൂപ്പർ വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം. ഓക്കെ, ബൈ.